السلام عليكم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وعلى آله وصحبه وسلم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر أولئك هم المفلحون. ബഹുമാനപ്പെട്ട അധ്യക്ഷരെ, കൂടിയ നേതാക്കളെ, കുട്ടികളെ, ഒരു രണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞതാക്കാം. അൽഹംദുലില്ലാഹ് 40 കൊല്ലം പൂർത്തിയായ ഒരു അസോസിയേഷൻ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അതും ബദരീങ്ങളെ പേരിലുള്ള ബദർ എന്നുള്ള പേരിലുള്ളതാകുമ്പോൾ അൽഹംദുലില്ലാഹ് നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കാം. നമുക്ക് നോക്കാൻ അറിയാം, പണ്ടെല്ലാം അസോസിയേഷൻ ഉണ്ടാകുന്ന ബദരിയും നൂറുൽ ഇസ്ലാമും ഇങ്ങനെയുള്ള പേരായിരുന്നു. എല്ലാം മാറി ചേഞ്ച്. ആ പേരിന്റെ ബർക്കത്ത് കൊണ്ട് ഈ അസോസിയേഷനുകൾ എന്താ നിലനിൽക്കും. എത്രയോ പാവപ്പെട്ട കുട്ടികൾക്ക് അതുകൊണ്ട് ഫലം ഉണ്ടാവും. സ്കോളർഷിപ്പും മറ്റുള്ള ചികിത്സയും ബ്ലഡ്, അത് മറ്റുള്ള എന്തെല്ലാം നല്ല 40 കൊല്ലം കൊണ്ട് ചെയ്തു വന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം അൽഹംദുലില്ലാഹ് നല്ല കാര്യമാണ്. ഈ അസോസിയേഷൻ എന്നുള്ളത് എവിടെ നിന്ന് കിട്ടി? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആൻ ശരീഫിൽ പറയുന്നു, വൽതകും മിൻകും ഉമ്മത്തുൻ യദഊന ഇലൽ ഖൈരി. നിങ്ങളിൽ നിന്ന് ഒരു സമുദായം ഉണ്ടാവട്ടെ, ഒരു സംഘടന, ഒരു അസോസിയേഷൻ. ബദരിയ വെൽഫെയർ അല്ല, മറ്റുള്ള ഏതെല്ലാം നമ്മുടെ നാട്ടിലുണ്ട് അതുപോലെയുള്ള ഒരു അസോസിയേഷൻ ഉണ്ടായിരിക്കും. എങ്ങനെയുള്ള അസോസിയേഷൻ? ഉമ്മത്തും യദഊന ഇലൽ ഖൈരി, നല്ല കാര്യങ്ങളിലേക്ക് അവർ ക്ഷണിക്കും, വിളിച്ചുകൊണ്ടുവരും. വയൻഹൗന അനിൽ മുൻകരി, ബദക കാര്യങ്ങളെ തൊട്ടെല്ലാം അവർ എന്താക്കും, എതിരിക്കും. അവർ തന്നെയാണ് ആഖിറത്തിൽ വിജയിച്ചവർ. പക്ഷെ ഇന്ന് നമുക്ക് ഏത് അസോസിയേഷൻ എടുക്കേണ്ട പണി ഏതാണ് അറിയോ? ഫസ്റ്റ് എടുക്കേണ്ട പണി CAD ആണ്. CAD പണി അറിയോ? അറിയാത്ത ഗുപ്തജനമായിട്ടുള്ള പോലീസ് ഓഫീസറുകൾ വന്ന് എടുക്കുന്ന പണി ഇന്നത്തെ അസോസിയേഷൻ എടുക്കണം. കാരണം ഇന്നത്തെ കുട്ടികൾ മദ്രസയിലേക്കും കോളേജിലേക്കും പോകുമ്പോൾ അവരെ പരസ്സും അവർക്കുള്ള ബാഗും അവർക്കുള്ള ബുക്സും എല്ലാം നമ്മൾ ചക്കാക്കിയിട്ട് നമ്മളെ ഉത്തരവാദിത്തമുള്ള അസോസിയേഷനും നമ്മളെ ഉമ്മമാരും അവരെ ബ്രദേഴ്സ് സിസ്റ്ററുകളെല്ലാം ചെറിയ കുട്ടികൾ പോകുമ്പോൾ വളരെ അത്യാവശ്യമായിട്ടാണ്. ഇന്ന് പണ്ടത്തെ സ്ഥിതി അല്ല. ഇന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാവരും ഏതിലേക്ക് വീണിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ? എല്ലാവർക്കും. ഇന്ന് നമ്മളെ കുട്ടികളെ നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ, ഇങ്ങനെയുള്ള ഒരു അസോസിയേഷൻ നമ്മൾക്ക് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അവർ ഏതെല്ലാം ബൈക്ക് പോകും. ഇന്ന് പല നിലക്കുള്ള മരുന്നുകളാണ് ഓരോ കുട്ടികളെ ബുക്കിലും. ചോക്ലേറ്റ് പോലത്തതും ചെറിയ സ്റ്റിക്കർ പോലെ ഉള്ള ചില ആർക്കും കണ്ടാൽ മനസ്സിലാക്കാത്ത കഥ ഹറാമായ കള്ളി, അതുപോലുള്ള ഡ്രഗ്സ്, മറ്റുള്ള ഡ്രഗ്സുകളെല്ലാം ഇന്ന് കുട്ടികളുണ്ട്. അതുകൊണ്ട് പ്രത്യേക ഒരു അസോസിയേഷനും ബദരിയ മാത്രമല്ല ബാക്കി ഏതെല്ലാം നാട്ടിലുള്ള അസോസിയേഷനുകളുണ്ട് അവർ ഒരു ചെറിയ ഉത്തരവാദിത്വം എടുക്കണം. ഇന്ന് നമുക്ക് മഞ്ചേശ്വരത്ത് കാസർഗോഡ് അല്ലെങ്കിൽ കേരളത്തിന്റെ ഭാഗത്തേക്കോ അല്ലെങ്കിൽ മംഗലാപുരം സൈഡ് പോയെങ്കിൽ എത്ര കേസുകളാണ്. ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി നിങ്ങൾ ഒരു ചെറിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് 100,000 നമ്മൾ ഈ നാട്ടിന്റെ ചുറ്റുഭാഗത്ത് വരെ കുറെ സംഭവമുണ്ട്. അതുകൊണ്ട് അസോസിയേഷനുകൾ ആദ്യമായിട്ട് ചെയ്യേണ്ട പണി എല്ലാ മെമ്പർമാരും എല്ലാവരും CAD പോലത്തെ പണിയെടുക്കണം. എന്നാൽ നമ്മളെ ഇനി വരുന്ന ഫ്യൂച്ചറിൽ വരുന്ന നമ്മളെ കുട്ടികൾക്ക് നമ്മളെ സഹായിക്കാൻ പറ്റും. നമുക്ക് അവരെ രക്ഷിക്കാൻ പറ്റും. അവർ രക്ഷപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ ഹലാക്യത്തിലേക്ക് വൈകുള്ള കാരണം നമ്മളാവും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലുള്ള അസോസിയേഷനുകൾ ഖിയാമത്ത് നാളിൽ നിലനിർത്തുകയും അതിന് നല്ല ഇഖ്ലാസോടുകൂടി നല്ല ഇസ്ലാമിന്റെ രൂപത്തിലുള്ള മക്കളെ കൊണ്ട് വാർത്തെടുക്കാൻ പറ്റുന്ന പ്രവർത്തിയെടുക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രത്യേകിച്ചും ഈ ബദരി അസോസിയേഷൻ അല്ലാഹു പ്രത്യേകിച്ച് അതിനുള്ള മെമ്പർമാർക്ക്, അതിന് രാത്രിയും പകർന്നവർക്ക് ദീർഘ ആയുസ്സും ആഫിയത്തും അതിനുള്ള താക്കത്തും അതിനുള്ള ധൈര്യവും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സമയമില്ലാത്തതിനോട് ഞാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.